ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങൾ തിരുവല്ല പത്തനംതിട്ട തിരുമുല്ലവാര റോഡിലെ കാഴ്ചയാണ്. ഞങ്ങളുടെ വണ്ടി റോഡിൽ ഇത് വെള്ളക്കെട്ടിൽ അകപ്പെടുകയുണ്ടായി. വളരെ ജലനിരപ്പ് റോഡിൽ ഉയർന്നതോടെ ട്രാഫിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഗതാഗതക്കുരുക്ക് വളരെയധികം അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ജനപ്രതിനിധികളുടെയും സന്നദ്ധ സേവാംഗങ്ങളുടെയും ട്രാഫിക് പോലീസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി ഗതാഗതക്കുരുക്കൊക്കെ വളരെയധികം നിയന്ത്രിച്ച് തക്ക സമയത്ത് ഞങ്ങൾക്ക് വീട്ടിലെത്താനായിട്ട് സാധിച്ചു. ഇതാണ് ഇന്നത്തെ തിരുവല്ലയുടെ അവസ്ഥ. പത്തനംതിട്ട ജില്ലയുടെ അവസ്ഥ എങ്ങനെയാണ്? നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്? മഴയുടെ പ്രയാസങ്ങളൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നോ? എങ്ങനെയാണ് വിശദ വിവരങ്ങളൊക്കെ നിങ്ങളെല്ലാം കമൻ്റ് ഇടണേ.